തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും ചാടിപ്പോയ ഹനുമാൻ കുരങ്ങനെ കിട്ടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഉത്തരേന്ത്യയിലേക്ക് നേരെ വിടുക. അവിടെയുണ്ട് ഇഷ്ടം പോലെ ഹനുമാൻ കുരങ്ങുകൾ. പലതിനെയും കൊണ്ട് നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. പൊതുവെ ഉത്തരേന്ത്യയിൽ ഇത്തരം കുരങ്ങുകളെ ഹനുമാന്റെ പ്രതിരൂപമായി കണ്ട് ആരാധിക്കുന്നുണ്ട്. അവിടെ സ്ത്രീകളും കുട്ടികളും ഇത്തരം കുരങ്ങുകളെ കൈകാര്യം ചെയ്യുന്നുമുണ്ട്. അവർക്ക് അടുത്തു പോകാം, ഭക്ഷണം നൽകാം, അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. അതുകൊണ്ട് അവിടെ എവിടെയെങ്കിലും പോയി ഒരു ഹനുമാൻ കുരങ്ങനെ കൊണ്ടുവന്ന് ചാടിപ്പോയ ഹനുമാൻ കുരങ്ങിന് പകരം കാണിച്ചാൽ തിരുവനന്തപുരം മൃഗശാലയിലെ ജീവനക്കാരുടെ ഇപ്പോഴുള്ള അലച്ചിലിന് ആശ്വാസം കിട്ടും. മൃഗശാലയിൽ നിന്നും ചാടിപ്പോയ ഹനുമാൻ കുരങ്ങനെ കണ്ടെത്തുവാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടെന്ന് തന്നെ പറയാം. ഏകദേശം 3 ആഴ്ചകൾക്ക് മുൻപാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ തുറന്നുവിട്ട ഹനുമാൻ കുരങ്ങ് ജീവനക്കാരെ കബളിപ്പിച്ച് പുറത്തു ചാടിയത്. ഏറ്റവും ഒടുവിൽ കുരങ്ങിനെ കണ്ടെത്തിയത് പാളയം ലൈബ്രറിക്കടുത്തുള്ള ഒരു മരത്തിലാണ്. അവിടെ നിന്നും എങ്ങോട്ടാണ് പോയതെന്ന് യാതൊരു വിവരവുമില്ല. ഇപ്പോൾ കുരങ്ങിന് വേണ്ടിയുള്ള അലച്ചിലാണ് മൃഗശാലയിലെ ജീവനക്കാർ. ഹനുമാൻ കുരങ്ങ് ഒറ്റയ്ക്കായതുകൊണ്ട് കാക്കകൾ കുരങ്ങിനെ ആക്രമിക്കുവാൻ സാധ്യതയുള്ളതിനാൽ കാക്കകൾ കൂട്ടമായി പറക്കുന്ന സ്ഥലങ്ങളിലാണ് കുരങ്ങിനെ അന്വേഷിക്കുന്നത്. മയക്കുവെടിവെക്കില്ലെന്ന് മന്ത്രി തന്നെ പറഞ്ഞതുകൊണ്ട് അതുവഴിയും കുരങ്ങിനെ പിടിക്കുവാൻ സാധ്യത അടഞ്ഞു. ഇനിയിപ്പോൾ കുരങ്ങിനെ പിടിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ അവനെ അവന്റെ പാട്ടിന് വിടുക എന്നത് മാത്രമാണ് പോംവഴി.